السلام عليكم ورحمة الله وبركاته. وعليكم بسم السلام. الله والحمد لله رب العالمين، والصلاة والسلام على رسوله وعلى آله وصحبه أجمعين، أما بعد. الأدعية والأذكار ذكر قلم دعاء قلم برمبري إن نعم سرطين ذلك بشدة قرآن لمن تلاقى لبرارتنا. ربنا لا تجعلنا مع القوم الظالمين. ربنا ഞങ്ങളുടെ റബ്ബേ ലാ തജഅൽന നീ ആക്കരുതേ ഞങ്ങളെ ആക്കരുതേ നീ ഞങ്ങളെ ആക്കരുതേ മഅൽ ഖൗമി ളാലിമീൻ ളാലിമീങ്ങളായ അക്രമികളായ ജനതയുടെ കൂടെ നീ ഞങ്ങളെ അക്രമികളായ ജനതകളുടെ കൂടെ ആക്കരുതേ എന്ന ഒരു പ്രാർത്ഥന ഇത് വന്നിട്ടുള്ളത് സൂറത്തുൽ ആറാഫ് 47ാമത്തെ ആയത്തിലാണ് وإذا صرفت أبصارهم تلقاء أصحاب النار قالوا ربنا لا تجعلنا مع القوم الظالمين وإذا صرفت تلك بتال أبصارهم أورد دشتغل تلقاء أصحاب النار نرغ واسغرد نير قالوا أور پريم ربنا لا تجعلنا مع القوم الظالمين ربنا ഞങ്ങളുടെ റബ്ബേ لا تجعلنا നീ ഞങ്ങളെ ആക്കരുതേ مع القوم الظالمين അക്രമികളായ ജനതയുടെ കൂടെ ആക്കരുതേ എന്ന് അപ്പോൾ ഇത് അഅ്റാഫ് എന്നൊരു വിഭാഗം അഅ്റാഫ് എന്ന് പറഞ്ഞാൽ പരലോകത്ത് ജന്നത്തിൻ്റെയും നാറിൻ്റെയും ഇടയിൽ അതായത് സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള ഒരു മതിലാണ് അവിടെയുള്ള ആളുകളാണ് അസ്ഹാബുൽ അഅ്റാഫ് അവർ സ്വർഗത്തിലുമല്ല നരകത്തിലുമല്ല രണ്ടിൻ്റെയും കൂടി ഇടയിൽ അപ്പോൾ നന്മകളും തിന്മകളും തുല്യമായ ആളുകൾ സത്യവിശ്വാസികൾ നന്മകളും തിന്മകളും തുല്യമായ ആളുകൾ അവർ നിൽക്കുന്ന ഇടമാണ് ഇവിടെ അഅ്റാഫ് അവർ സ്വർഗത്തിലുമല്ല നരകത്തിലുമല്ല അപ്പോൾ അവർ അവസാനം അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ സ്വർഗത്തിൽ അവർ പ്രവേശിപ്പിക്കും അവർ നരകത്തിൽ പ്രവേശിപ്പിക്കില്ല അള്ളാഹുവിൻ്റെ നീതി ആണത് അപ്പോൾ അവർ അഅ്റാഫ് അസ്ഹാബുൽ അഅ്റാഫ് അവിടെ നിൽക്കുന്ന അവസ്ഥയിൽ അവർ പ്രാർത്ഥിക്കുകയാണ് അവർ സ്വർഗവാസികളെ കാണുമ്പോൾ അവർക്കൊരു പ്രതീക്ഷയാണ് സ്വർഗത്തേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളൊരു ഉണ്ടാകും അപ്പോൾ അവർ സ്വർഗവാസികളെ കാണുമ്പോൾ അവർക്ക് സലാമുൻ അലൈക്കും സലാം പറയും നരകവാസികളുടെ നേരെ അവരുടെ ദൃഷ്ടി പോകുമ്പോൾ അപ്പോൾ അവർ പ്രാർത്ഥിക്കണം റബ്ബന ലാ തജഅൽന മഅൽ ഖൗമി ളാലിമീൻ ഇവർ നരകക്കാരല്ലേ ഇവരെ കൂടെ ഈ അക്രമികളുടെ കൂടെ ഞങ്ങളെ ആക്കരുതേ ഏറ്റവും വലിയ അക്രമം ഏതാ ഷിർക്ക് അല്ലേ അപ്പോൾ ഈ നരകക്കാരുടെ കൂടെ ഈ അക്രമികളുടെ കൂടെ ഞങ്ങളാക്കരുതേ എന്നാണ് അവർ പ്രാർത്ഥിക്കുന്നത് ഈ പ്രാർത്ഥന നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം ദുനിയാവിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ദുനിയാവിലും നമ്മുടെ ചിന്ത വേണം എന്ത് അതേപോലെ ഈ ആയത്തുകളൊക്കെ ഓതുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്ത് ഉൽമ ചെയ്യുന്ന ആളുകളുടെ കൂടെ കൂടാൻ പാടില്ല അക്രമങ്ങളുടെ കൂടെ കൂടാൻ പാടില്ല അക്രമം ചെയ്യാൻ പാടില്ല വെറുതെ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനമാവണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് അക്രമികളുടെ കൂടെ കൂടാൻ പാടില്ല ഏറ്റവും വലിയ അക്രമമാവട്ടെ ഷിർക്കാണ് ഷിർക്ക് ചെയ്ത് മരിച്ചാൽ ഷിർക്കോടുകൂടി മുഷരിക്കായി മരിച്ചാൽ അവനെ സംബന്ധിച്ചിടത്തോളം എന്താണ് കാലാകാലം നരകത്തിലാണ് അവൻ അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വേണം ഷിർക്ക് ചെയ്യരുത് മറ്റു തരത്തിലുള്ള ദുൽമുകളും ചെയ്യരുത് ഇപ്പോൾ ദുൽമുകളിൽ നിന്ന് അക്രമങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക അക്രമങ്ങളുടെ കൂടെ കൂടാതിരിക്കുക അവരോട് സഹവസിക്കാതിരിക്കുക ഇതൊക്കെ ഈ പ്രാർത്ഥനയോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അപ്പോൾ പ്രാർത്ഥന എന്താണ് റബ്ബന ലാ തജ്അൽന മഅൽ ഖൗമി ളാലിമീൻ ഈ വിശദീകരണം ശ്രദ്ധ കിതാബിൽ നിന്നുള്ള ربنا لا تجعلنا مع القوم الظالمين هذه دعوة أصحاب الأعراف هذه دعوة أصحاب الأعراف أصحاب الأعراف أعراف عند عالق عند برارتني يعني والأعراف أعراف نرنا دارين موضع بين الجنة والنار يشتف على كل منهما وليس هو موضع استقرار بو دي سورقة تنين نرقة تنين دير الله رسالة مدرقة അത് സ്ഥിരമായൊരു സ്ഥലമല്ല അവ സ്ഥിരമായി ചെയ്യാത്തതും അത് ചില ആളുകളുടെ സ്ഥലമാണ് അവരുടെ നന്മകളും ചെയ്യാത്ത തിന്മകളും തസാബത്ത് തുല്യമായിരിക്കുന്നു ഈക്വലായിരിക്കുന്നു
يمكثون فيه مدة كما يشاء الله. شاء الله الله ودشي كذا كالم أبرر لكم استاذي. ثم يدخلون الجنة. يعني ثم يدخلون الجنة تاني مرة. الله أبرر سرقت البرويش بكم. يعني أبرر سرقت البرويش. وفي ذلك حكم نبه الله تعالى عليها. وقد ذكر الله عز وجل دعوتهم في قوله وإذا صرفت أبصارهم تلقى أصحاب النار قالوا ربنا لا تجعلنا مع القوم الظالمين. قلنا آية وإذا صرفت أبصار أصحاب الأعراف حيال وجوه أصحاب النار رأوا منظرا شنيعا في تشبيه الله تعالى لهم وحول لا تجعلنا مع القوم الظالمين. عند سمبوم فإذا صرفت أبصار أصحاب الأعراف أعراف ആളുകളുടെ ദൃഷ്ടികളെ തിരിക്കപ്പെട്ടാൽ ഹിയാല വജൂഹി അസ്ഹാബിൻ നാരി നരകവാസികളുടെ മുഖങ്ങൾക്ക് നേരെ അവർ കാണും മങ്ങറൻ ശനിയാൻ ഭയങ്കരമായി ഭീതിപ്പെടുത്തുന്ന കാഴ്ച ഫി തശ്വീഹി ലായി തആല ലഹും അവരുടെ മുഖങ്ങൾ അല്ലാഹു വികൃതമാക്കുന്നതിൽ കാരണം നരകത്തിന് ഇട്ടിട്ട് അവരുടെ മുഖങ്ങളൊക്കെ ആകെ കൂടി കാണാം പേടിപ്പെടുത്തുന്ന കൊലത്തിലാക്കി അല്ലാഹു മാറ്റിയിരിക്കുകയാണ് അത് കാണുമ്പോൾ ഇവരാകപ്പാടെ പേടിക്കും അല്ലേ വഹൗലൻ ഫദീഅൻ വളരെ ഭീതിതമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള അവസ്ഥ ഫീമാഹും ഫീ അവരെന്താണോ അല്ലാ യുസീബോ മാസാബോ അവർക്ക് ബാധിച്ച വിപത്ത് ഇവർക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കാൻ അപ്പൊ എന്താണ് അങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് കാലു ഫാലു റബ്ബന ലാ തജ്അൽനാ മഅൽ ഖൗമി ളാലിമീൻ റബ്ബേ ഞങ്ങളുടെ റബ്ബേ ഞങ്ങൾ നീ അക്രമികളുടെ കൂടെ പെടുത്തരുത് കൂടെ ആക്കരുത് സഅലുല്ലാഹ തആല അൻ യുഈദഹും മിൻ സൂഇ ഹാലി ളാലിമീന ഫിന്നാർ നരകത്തിലുള്ള അക്രമികളായ ആളുകളുടെ അവസ്ഥ ചീത്തയായ അവസ്ഥയിൽ നിന്ന് അവരെ കാത്തുകൊള്ളാനാണ് അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കുന്നത് വഹദാ യദുല്ലു അലാ ശിദ്ദത്തിൽ അദാബിൽ മുഹിത്ത് ബിഹിം വയാദു ബില്ലാഹി തആല അപ്പോൾ ഇത് അവരെ വലയം ചെയ്തിരിക്കുന്ന ആ ശിക്ഷയുടെ ശിദ്ദത്ത് കാഠിന്യത്തെ സൂചിപ്പിക്കുന്നു വഹദാ യദുല്ലു യദുല്ലു അറിയിക്കുന്നു വൽ വയാദു ബില്ലാഹി തആല അള്ളാഹു തആലയാണ് രക്ഷകൻ അള്ളാഹുവിനാണ് അഭയം അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ ആമീൻ وفي وصفهم بالظلم دون ما هم عليه حينئذ من العذاب وسوء الحال الذي هو الموجب للدعاء إشعار بأن المحظور عندهم ليس نفي العذاب فقط بل مع ما يوجبه ويؤدي إليه من الظلم دلالة على سوء هذا الوصف المهين نظر عليه إذا إبرارتنا لله الدشيم ورم അവരുടെ കൂടെ ആക്കരുത് എന്ന പ്രാർത്ഥന മാത്രമല്ല അതിലൂടെ ഉദ്ദേശം എന്താണ് അത്തരം ആളുകൾ അത് അത്തരമൊരവസ്ഥയിൽ നമ്മൾ പെടുന്ന നമുക്ക് അത്തരമൊരവസ്ഥ നിർബന്ധമാക്കുന്ന അത്തരമൊരു ശിക്ഷ നിർബന്ധമാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം എന്നൊരുദ്ദേശമുണ്ട് അങ്ങനെ നമ്മളാക്കി തീർക്കാൻ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയുമുണ്ട് നമ്മൾ അക്രമികളിൽ പെടാതിരിക്കുക എന്നാണ് അക്രമത്തിലേക്ക് പോകുന്ന അക്രമികളിൽ പെട്ടു പോകുന്ന അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ പെടാതിരിക്കുക അതിനുവേണ്ടിയുള്ള പ്രാർത്ഥന കൂടി ആണ് ഇത് ശ്രേല ولما كان الله تعالى قد قضى أن أصحاب الأعراف سيدخلون الجنة أبا الله سبحانه وتعالى أعراف إن آلقى البنير سرقة البرويش كنا دعنا أن في ديتشست ديك جعل الطمع والرجاء في قلوبهم الله أبرده هدين غليل آشيم پرديتشيم بچتند هدين الله لن يرى پرديتشيم بچتند وأن يجيرهم من النار نرغت لنا ولا كاكان من دل فرارتني ولا يجعلهم مع القوم الظالمين في ألسنتهم هذا بلا أور أكرمي غلطة قودة أكرمي غلطة جنة دل قودة أور أكاد ركان من دل فرارتني أور نابوري لله أكي والدعاء ما رأي جابا أكرمي غلطة ركلا فالمؤمن ينبغي له أن يلازم سؤال الله تعالى أن لا يجعله مع القوم الظالمين في الدنيا ولا في الآخرة فينبغي له أن يفارقهم ولا يجابرهم في الدنيا حتى لا يحوطه من العذاب ما يحوطهم كما قال الله تعالى واتقوا فتنة لا تصيبن الذين ظلموا منكم خاصة
فالمؤمن أقول مؤمن يا منشين ستي بشاسي ينبغي أن أواشي ينبغي له أي أن لا أن يلازم نربند ما كل أمن صند ماي نربند ما كل سؤال الله تعالى الله تعالى ولا سود ما بيتشا أن لا يجعله أمن عكادر كان مع القوم الظالمين في الدنيا بلا بد آخر سيكادريكل في الدنيا دنيا بل يندر ويدي حتى لا يحوطه من العذاب ما يحوطهم أبرك ون بتريكونا ون بدنا أفستان لهم شا عاش شيئنا بعد كادريكان منه كما قال الله تعالى الله تعالى برنا بل واتقوا فترة لا تصيبن الذين ظلموا منكم خاصة അതായത് ഇത് സൂറത്തുൽ അൻഫാലി 25-ാമത്തെ ആയത്തിൽ വന്നതാണ്. വത്തഖൂ നിങ്ങൾ സൂക്ഷിക്കണേ ഫിത്നത്തൻ ഫിത്നയെ ലാ തുസീബന്നല്ലദീന ളമൂ മിൻകും നിങ്ങളിൽ അക്രമികളെ മാത്രം ബാധിക്കുന്നതല്ല ഖാസത്തൻ പ്രത്യേകമായിട്ട്. അപ്പോൾ നിങ്ങളിൽ അക്രമികളെ മാത്രം മാത്രമായി ബാധിക്കാത്ത ഫിത്നയെ നിങ്ങൾ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഒരു നാട്ടിൽ വളരെയധികം അള്ളാഹുവിനെ ധിക്കരിക്കുന്ന പ്രവൃത്തികളും ഒക്കെ ആളുകളും ഒഴുകുകയാണ് എങ്കിൽ അള്ളാഹു ഒരു പക്ഷേ അവിടെ ശിക്ഷ ഇറക്കും. ആ നാട്ടിൽ ശിക്ഷ ഇറക്കുമ്പം ഈ അക്രമികളെ മാത്രമല്ല അത് ബാധിക്കുക, അക്രമം ചെയ്യാത്തവരെയും മൊത്തത്തിൽ ബാധിക്കും. പിന്നെ അള്ളാഹു എന്ത് ചെയ്യും? അവരെ ആ ശിക്ഷ ബാധിച്ചിട്ട് അതിൽ കുറേ ആളുകൾക്ക് മരിച്ചാൽ അതിൽ നല്ല ആളുകൾക്ക് അള്ളാഹു സുമ്മൈ വാഴ്സാലാനീയാത്തിയും അവരുടെ നീയത്തനുസരിച്ച് അള്ളാഹു അവർക്ക് പുനർജന്മം നൽകുമ്പം അവരെ നല്ല അവസ്ഥയിലാക്കും അതൊക്കെ. പക്ഷേ ശിക്ഷ ഇറങ്ങുമ്പോൾ മൊത്തത്തിൽ ശിക്ഷ ഇറങ്ങും. അപ്പം അതുകൊണ്ട് അള്ളാഹുവിനുള്ള ദിക്റുകളും ആ ഖുർആൻ പാരായണ ഇബാദത്തൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് മനസ്സിലെ. വഹത്താല യകുനമാഹും ഫിൽ ആഖിറത്തി മാഹും ഫീഹി മിൻ സൂഇൽ മക്കാനി മിൻ അദാബിൽ മുഹീൻ, മാത്രമല്ല പരലോകത്ത് അവരുടെ കൂടെ ആവാതിരിക്കാനും. കാരണം എന്താ? അവിടെ നിന്ദ്യമായിട്ടുള്ള ശിക്ഷ, വളരെ മോശമായിട്ടുള്ള സ്ഥലം എന്ന നില ആണ്. فالنجاة في الابتعاد عنهم والتمسك بصراط الله تعالى المستقيم. അപ്പോൾ രക്ഷ നജാത്തി എന്ന് പറഞ്ഞാൽ ഏതിലാണ്? അക്രമികളിൽ നിന്ന് അകന്നു നിൽക്കലാണ്. അതേപോലെ അല്ലാഹു തആലയുടെ സിറാത്തുൽ മുസ്തഖീം നേരായ പാതയിൽ മെറുകെ പിടിക്കുന്നതിനുമാണ്. അക്രമികളുടെ കൂടെ കൂടാൻ പാടില്ല. നമ്മൾ അക്രമം ചെയ്യാതിരിക്കാന്ന് മാത്രമല്ല അവരുടെ കൂടെ കൂടാനും പാടില്ല എന്നതാണ്. തലമ്മനത്ത് ഹാദിഹി ദഅവത്തു ജുമലൻ ഫിൽ മിനൽ ഫവായിദി, ഈ പ്രാർത്ഥന കുറേ ഫവായിദ്, ഇതിൽ കുറേ ഫവായിദുണ്ട്. ഇതിലുള്ള മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, യംബഗീലിൽ അദി അൻ യജ്തനിബ കുല്ലമാ യുഅദി വൽ ഇയാദു ബില്ലാഹി ഇലാ സൂഇൽ മആലി വൽ ഹാരി ഇലാ ജഹന്നമ വബിഅസൽ മസീറു മിനൽ അഖ്വാലി വൽ അഫ്ആലി വൽ അഖ്ലാഖി എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലാഹു കാക്കട്ടെ എല്ലാ ചീത്തയായ അവസ്ഥകളും വിധി എല്ലാ കാര്യങ്ങളിൽ നിന്നും ദാസൻ എന്തു ചെയ്യണം? ഇജ്തിനാബ്, വിട്ടു നിൽക്കണം എന്നതാണ്. അതേപോലെ മോശമായിട്ടുള്ള പ്രവർത്തികൾ, വാക്കുകൾ, സ്വഭാവങ്ങൾ ഇതൊക്കെ മാറി നിൽക്കണം. യംബഗി അൽ ഇക്സാറു മിൻ ഹാദിഹി ദഅവത്തിൽ മുഹിമ്മത്തിൽ അന്നഹ തളമ്മനത്തിൽ ഇസ്തിആദത്തു മിൻ അസ്വഇൽ ഖിസാലി ലത്തി തൂരിദു സുഅൽ മആലി. അതേപോലെ ഈ പ്രധാനപ്പെട്ട മുഹിമ്മത്തായ ദഅവത്ത്, പ്രാർത്ഥന, അത് ഇക്സാർ, വർദ്ധിപ്പിക്കണം. കാരണം അത് ഉൾക്കൊള്ളുന്നു അൽ ഇസ്തിആദത്തു, കാവൽ തേട്ടം, മിൻ അസ്മഇൽ ഖിസാരി ലത്തി തൂരിദു സുഅൽ മആലി, മോശമായ വിധി, ചീത്തയായ വിധി കൊണ്ടുവരുന്ന വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഉള്ള കാവൽ തേട്ടമാണിത്. എന്താണ് ഗുൽമു എന്നുള്ളത്? അതാണ് വളരെ മോശമായത്, അക്രമം. അതേപോലെ അഹമ്മിയത്തു ദുആഇ ഫലാ ഗിന ലിൽ ഖലാഇഖ് അൻഹു ഹത്താ ഫി ദാരിൽ ആഖിറത്തി ഫമസ്തജലബ അൻ നിഅമു വദഫഅത്തി നിഖമു ബിമിസ്ലിഹി. അപ്പോ ദുആഇന്റെ പ്രാർത്ഥന ആണ് വരെ
അക്രമികളെ ഒഴിവാക്കുക എന്നതിലുള്ള മുബാലകത്തിന് ആധിക്യത്തെ അതിൻ്റെ വളരെയധികം പ്രാധാന്യത്തെ ഇത് സൂചിപ്പിക്കുന്നു. കാരണം കമാദല്ല കൗരുഹും വലം യക്കുൽ മിൻ, ഇവിടെ മിനവാലിമീൻ എന്ന് പറയാതെ മഅവാലിമീൻ എന്ന് പറഞ്ഞതില്ല എന്നത് മനസ്സിലാക്കുക. മ എന്ന് പറയുമ്പോൾ ദലാലത്തിന് അല ഷിദ്ദത്തിൽ മുബാഅദത്തി, അവരിൽ നിന്ന് വിദൂരമായി നിൽക്കേണ്ടതിൻ്റെ കാഠിന്യത്തെ ശക്തിയെ സൂചിപ്പിക്കുന്നു. മ എന്ന പദം മഅൽ ഖൗമി ളാലിമീൻ, അക്രമികളായ ജനതയുടെ കൂടെ നിങ്ങളാക്കരുത് എന്ന് പറയും അല്ലേ. റബ്ബന ലാ തജ്അൽന മഅൽ ഖൗമി ളാലിമീൻ എന്ന് പറഞ്ഞ് റബ്ബന ലാ തജ്അൽന മിനൽ ഖൗമി ളാലിമീൻ എന്നല്ല. فإن السؤال أن لا يكون معهم عقد من في توكيد اللفظ والمعنى أن لا يكون منهم من باب أولى والله تعالى أعلم. من أين نبريوك أن نقال مع أين نبريوك قرأي كودي شكتيا أفر ده كودا ورقر نبريتر ده تيرين نبريتر ده ولا أغن نرتنا أغتي نرتنا ينا ردوبة. أوكي، جزاكم الله خيرا. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.